ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞത് ഹുണ്ടായി സാൻഡ്രോ ആണ് വണ്ടി. അപ്പോൾ ഇതിന്റെ കസ്റ്റമർ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു കിറുകിറാന്നുള്ള ഒരു സൗണ്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് കസ്റ്റമർ കംപ്ലൈന്റ്. അപ്പോൾ ബാക്കിൽ നിന്നാണ് സൗണ്ട് വരുന്നത്. ബ്രേക്ക് ചവിട്ടുമ്പോഴും ഒരു സൗണ്ട് ഉണ്ട്. ബ്രേക്ക് ചവിട്ടുമ്പോൾ ഒരു വൈബ്രേഷൻ പോലുള്ള ഒരു ഫീലിംഗ് ഒക്കെ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് ഇടുമ്പോൾ ഹാൻഡ് ബ്രേക്കിന് മേളിലോട്ട് പോകുന്ന ഒരു അവസ്ഥ, അതായത് ഹാൻഡ് ബ്രേക്ക് കറക്റ്റായിട്ട് കിട്ടാത്ത ഒരു അവസ്ഥയും വരുന്നുണ്ട്. അതാണ് കസ്റ്റമർ കംപ്ലൈന്റ്. അപ്പോൾ നമ്മൾ ബാക്കിലെ ട്രിമ്മും കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അവസ്ഥയും നമുക്ക് നോക്കാം. ഇപ്പോൾ ബാക്കിലെ ഡ്രം അഴിച്ചു വെച്ചേക്കുന്നത് ബാക്കിലെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മളിപ്പോ വന്നേക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും ഇതിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ, ഇതിന്റെ ലൈനറിന്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിനകത്ത് ലൈനർ എന്ന് പറഞ്ഞൊരു സാധനമില്ല. ഈ കാണുന്നതാണ് ഈ ലൈനർ. നമ്മൾ ഡ്രം അഴിച്ചപ്പോഴത്തേക്ക് പൊടിഞ്ഞു കിടന്നതാണ് ഇതിനകത്ത്. അതാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. അതായത് ബ്രേക്ക് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ബ്രേക്ക് ഇങ്ങനെ ഉടക്കി നിൽക്കും. കാരണം ഈ ഡ്രമ്മിൽ വന്നിട്ട് ഇതെല്ലാം കൂടെ പീസ് എല്ലാം കൂടെ വന്ന് ഇതിന്റെ ഇടയിൽ കയറിയിട്ട് ഡ്രം കറങ്ങാത്ത ഒരു അവസ്ഥ വരും. അതായത് ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും, ഫുള്ളായിട്ട് വീൽ സിലിണ്ടർ നല്ല രീതിയിൽ ലീക്കായിട്ട് ഇവിടെ രണ്ട് സൈഡിലും ഡ്രമ്മില്ല. ശരിക്കും പറഞ്ഞാൽ ഇത്രയും പീസ് അല്ല, മീൻസ് കുറെ പീസ് കൂടെ മിസ്സായിട്ടുണ്ട്. കാരണം ഇത് ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് ബാക്കിയുള്ള പീസൊക്കെയാണ് ഈ ഭാഗത്തൊക്കെ ഇരിക്കുന്നത്. ഒരഞ്ഞൊരഞ്ഞ് പൊടിയായിട്ടാണ്. അതായത് നേരത്തെ ഈ കംപ്ലൈന്റ് കുറെ കാലമായിട്ട് ഈ കംപ്ലൈന്റ് ഉണ്ട്. അങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടാണ് ഈ ഒരു പൊടിയും കാര്യങ്ങളും ബ്രേക്കിന്റെ ലൈനർ ഇളകിയിട്ട് ഫുള്ളായിട്ട് ഇളകിയിട്ട് ഈ പൊടിയെല്ലാം കൂടെ ഇവിടെ വന്ന് കയറിക്കുന്നത്. അതാണ് ഇത്രയും പീസ്, കുറെ പീസ് ഇതിനകത്ത് മിസ്സിംഗ് ആയിട്ട് വരാനുള്ള ഒരു കാരണം. അപ്പൊ ഇത് വരാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീൽ സിലിണ്ടർ ലീക്കായിട്ട് ഈ ലൈനറിന്റെ ഇടയ്ക്കോട്ട് ബ്രേക്ക് ഫ്ലൂയിഡ് വീണിട്ട് അങ്ങനെ ലൈനർ ഇളകി പോയതാണ് ഇതിനകത്ത് വരാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം. അതുപോലെ ഹാൻഡ് ബ്രേക്ക് ജാം ആവുന്ന വണ്ടികളിൽ കറക്റ്റായിട്ട് നോക്കുക, ഡ്രം അടിച്ച് നോക്കുക. നമ്മൾ രാവിലെ വണ്ടി എടുക്കാൻ നോക്കുന്ന സമയത്ത് വണ്ടി ഉരുളാത്ത ഒരു അവസ്ഥ വരുമ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ടും ബാക്കും ഒക്കെ എടുത്ത് അല്ലെങ്കിൽ ഡ്രമ്മിൽ തട്ടിയിട്ടൊക്കെ എടുത്ത് ഫ്രീ ആക്കുന്ന ഒരു അവസരത്തിൽ ബാക്കിൽ ഡ്രം അഴിച്ച് നോക്കുക, വീൽ സിലിണ്ടർ ലീക്ക് ഉണ്ടോ എന്ന് നോക്കുക. അപ്പൊ അത് മെയിൻ ആയിട്ട് നോക്കാം. ഇനി നമുക്ക് ഇതിന്റെ റൈറ്റിലെ അവസ്ഥയൊന്ന് നോക്കാം. ഇപ്പോൾ വണ്ടിയുടെ റൈറ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഒരു ലൈനർ ഈ ഭാഗത്ത് ഉണ്ട്. പക്ഷെ ഈ സൈഡിലോട്ട് നോക്കുന്ന സമയത്ത് ഇതിനകത്ത് ലൈനർ ഇല്ല, അത് ഇളകി ഇവിടെ വീണ് കിടപ്പുണ്ട്. അപ്പോൾ ശരിക്കും വല്ലാത്തൊരു അവസ്ഥ വന്നിരിക്കുന്നത് ഇതിന്റെ ലെഫ്റ്റ് സൈഡിലാണ്. ഇത് ഇവിടുന്ന് ഇളകി പോയതാണ്. മറ്റേത് രണ്ട് സൈഡിൽ ഇളകി പോയിട്ട് അതിന്റെ ബാക്കിയുള്ള പീസ് പൊടിഞ്ഞ് ഈ ഡ്രമ്മയിലോട്ട് ഓടിച്ച് ഡ്രമ്മയിലോട്ട് കിട്ടും. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞ് ഇതും ഇതേപോലെ തന്നെ വീൽ സിലിണ്ടർ ലീക്ക് ആയിട്ടാണ് ഈ ഒരു ലൈനർ ഇളകാനുള്ള കാരണം. ഇങ്ങോട്ട് നോക്കിയാൽ അതിന്റെ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഫുള്ളായിട്ട് വീൽ സിലിണ്ടർ ലീക്ക് ആയിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ ബ്രേക്ക് ഫ്ലൂയിഡിന്റെ ലെവൽ ഒന്ന് നോക്കാം. ബ്രേക്ക് ഫ്ലൂയിഡിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ബ്രേക്ക് ഫ്ലൂയിഡിന്റെ ഭാഗത്ത് വരുമ്പോൾ ഈ മിനിമത്തിലാണ് ബ്രേക്ക് ഫ്ലൂയിഡ് കിടക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാകും, താഴെയാണ് ബ്രേക്ക് ഫ്ലൂയിഡ് കിടക്കുന്നത്. അതായത് ഈ ഒരു ലെവലിലാണ് ബ്രേക്ക് ഫ്ലൂയിഡ് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് വണ്ടിക്കകത്ത് ഒരു ലൈറ്റ് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കിപ്പോൾ അത് നോക്കാം. അതായത് ഹാൻഡ് ബ്രേക്കിന്റെ സിമ്പൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത് കറക്റ്റായിട്ട് തന്നെ നോക്കുക. നമ്മൾ ഓട്ടത്തിൽ ഹാൻഡ് ബ്രേക്കിന്റെ സിമ്പൽ കത്തുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഈ ഒരു സിമ്പിൾ ഹാൻഡ് ബ്രേക്കിന്റെ സിമ്പിൾ കത്തുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഒന്നീ ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ ബ്രേക്ക് ഫ്ലൂയിഡ് കുറവാണ് എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ ഓട്ടത്തിൽ ഈ ലൈറ്റ് കത്തി കിടക്കുക, അല്ലെങ്കിൽ വളവൊക്കെ തിരിയുന്ന സമയത്ത് ഈ ലൈറ്റ് കത്തുക എന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഫ്ലൂയിഡിന്റെ അളവ് കുറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന സമയത്ത് അവിടെ ഒരു സെൻസർ ഉണ്ട്, അത് ഡിറ്റക്ട് ചെയ്യുന്നതാണ് ബ്രേക്ക് ഫ്ലൂയിഡ് ഇല്ല എന്നുള്ളത്. അപ്പൊ അത് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കും. ഇങ്ങനെ ലൈറ്റ് ഓട്ടത്തിൽ കത്തി അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു ലൈറ്റ് കത്തി കിടപ്പുണ്ടെങ്കിൽ അതിനർത്ഥം ബ്രേക്ക് ഫ്ലൂയിഡ് കുറവാണ് എന്നാണ്, ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ ബ്രേക്ക് ഫ്ലൂയിഡ് കുറവാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് എവിടെയാണ് ലീക്ക്, അല്ലെങ്കിൽ ബ്രേക്ക് പാഡ് കുറവാണോ, അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് ലീക്ക് ഉണ്ടോ എന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഈ ബ്രേക്ക് ഫ്ലൂയിഡ് ലെവലും കറക്റ്റായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കണ്ടതാണ് ഇതിന്റെ ബാക്കിലെ ഡ്രമ്മിന്റെ ആ ഒരു അവസ്ഥ. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കലും വണ്ടി ഓടിക്കാനായിട്ട് പാടില്ല. കാരണം ബ്രേക്കിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓട്ടത്തിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇത് കയറി ഫുള്ളായിട്ട് ജാം ആയിട്ട് വീട് ഉള്ളാത്ത ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ ആക്സിഡന്റ് ഉണ്ടാവാനും ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിയൊക്കെ വന്ന് കയറാനും വണ്ടി തിരിയാനും ഒക്കെ ഉള്ള ചാൻസും കാര്യങ്ങളും ഉണ്ട്. അത് വലിയൊരു അപകടത്തിലേക്കൊക്കെ അത് പോയെന്ന് വരും. അപ്പോൾ നമ്മൾ ഈ ഒരു ഹാൻഡ് ബ്രേക്കിന്റെ ലൈറ്റ് അവിടെ കത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ബ്രേക്ക് ഫ്ലൂയിഡ് ലെവൽ താഴെയാണോ നോക്കുക. താഴെയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ അതോ ബ്രേക്ക് പാഡ് കുറവാണോ അത് കറക്റ്റ് ആയിട്ട് തന്നെ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ഒരാഴ്ചയൊക്കെ നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് റിലീസ് ചെയ്യുമ്പോൾ ഈ ലൈനർ ഒട്ടിപ്പിടിച്ചിട്ട് ബാക്കിലെ വീൽ ഉരുളാത്ത ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നോക്കുക. ഈ ബാക്കിലെ ലൈനർ ഡ്രം അഴിച്ച് നോക്കുക. വീൽ സിലിണ്ടറിന് എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ലീക്ക് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ വീൽ സിലിണ്ടർ മാറ്റി വിടുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലൈനറും വീൽ സിലിണ്ടറും ഒക്കെ ഒരു അസംബ്ലി ആയിട്ട് നമുക്ക് മാറേണ്ട ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ
ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ബ്രേക്കിന്റെ ഒരു കാര്യം. അപ്പോൾ നമ്മള് ഹുണ്ടായി സാൻഡ്രോയുടെ ആ ഒരു ബ്രേക്ക് ലീക്കിന്റെ കാര്യവും അതുപോലെ തന്നെ ബ്രേക്ക് ജാമിന്റെ കാര്യവും സൗണ്ടിനെ കുറിച്ചാണ് ഈ വീഡിയോയുടെ മനസ്സിലാക്കിയത്. ഇപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് വീൽ സിലിണ്ടർ മാറണം, ലൈനർ മാറണം, ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.